അങ്ങനെ മൺസൂൺ സീസണിന്റെ ആരംഭം കുറിച്ചുകൊണ്ട് മഴ എത്തിയിരിക്കുകയാണ്. മഴയത്ത് സജീവമാകുന്ന ഒരു വെള്ളച്ചാട്ടത്തെ പരിചയപ്പെട്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം. അരീക്കൽ വാട്ടർഫാൾസ്. എറണാകുളം ജില്ലയിലെ പിറവം പാമ്പാക്കുട പഞ്ചായത്തിലെ സഞ്ചാരികൾ അധികമൊന്നും എത്തിച്ചേരാത്ത ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അരീക്കൽ വാട്ടർഫാൾസിലേക്കുള്ള ഒരു വൺ ഡേ ട്രിപ്പിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്ന മറ്റ് സ്ഥലങ്ങളാണ് മണ്ടാളം മൗണ്ട്, കൊച്ചരീക്കൽ കേവ്സ്, ശൂലം വാട്ടർഫാൾസ്, മയിലാടും പാറ, വ്യൂ പോയിന്റ് എന്നിവയെല്ലാം. ഇതിൽ 2 പോയിന്റ്സ് നമുക്ക് ഇന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല, കാരണം നമ്മൾ ലേറ്റ് ആയിട്ടാണ് വന്നത്. ബോധപൂർവ്വം 2 സ്പോട്ടുകളെ ഒഴിവാക്കി എന്ന് പറയേണ്ടിയിരിക്കുന്നു. രാവിലെ നമ്മൾ പ്രതീക്ഷിച്ച മഴയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടും കോടമഞ്ഞോ ആ ഒരു വൈബോ ഒന്നും കിട്ടത്തില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആ സ്ഥലങ്ങൾ അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ വാട്ടർഫാൾസിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ ആദ്യമേ നമ്മൾ പോയ സ്പോട്ട് അരീക്കൽ വാട്ടർഫാൾസ് ആണ്. നിങ്ങൾ വരുന്നൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് മറ്റ് സ്പോട്ടുകൾ കൂടി നിങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഞാൻ ആ ഒരു പോകേണ്ട ക്രമം എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജസ്റ്റ് കയറി ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. ഏകദേശം 5-6 കിലോമീറ്ററിനുള്ളിൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ് ഈ സ്പോട്ടുകളെല്ലാം തന്നെ. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പ് ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ പ്രിഫർ ചെയ്ത് കഴിഞ്ഞാൽ എറണാകുളം, കോട്ടയം സ്ഥലക്കാർക്കാണ് ഏറ്റവും അടുത്ത് ഏറ്റവും വേഗത്തിൽ ഇവിടെ എത്തിച്ചേരാൻ കഴിയുന്നത്. പിറവം, പിറമാടം, വെട്ടിമൂട് റൂട്ടിലാണ് ഈ ഒരു അരീക്കൽ വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. മഴ ചെറുതായി പെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ വെള്ളച്ചാട്ടം സജീവമായി തുടങ്ങുന്നതായിരിക്കും. യാത്രയിൽ നമുക്ക് ഒരേപോലെ മോശം റോഡുകളും നല്ല റോഡുകളും തരണം ചെയ്ത് പോകേണ്ടതായിട്ടുണ്ട്. മോശം റോഡ് എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡിനെ പറ്റിയാണ്. കമ്പാരിറ്റീവ്ലി അല്പം മോശമാണെന്നേ ഉള്ളൂ. ഒരു ഓഫ് റോഡ് എന്നൊന്നും പറയാനില്ല. നമുക്ക് ഏതൊരു വാഹനത്തിലും ഈ ഒരു റോഡിലൂടെയൊക്കെ കടന്നു പോകാൻ കഴിയുന്നതാണ്. അരീക്കൽ വാട്ടർഫാൾസിലേക്ക് എത്തുമ്പോൾ ഏകദേശം 10 രൂപയാണ് ഇവിടുത്തെ ഒരാളുടെ എൻട്രി ഫീസ് എന്ന് പറയുന്നത്. നിങ്ങൾ കയ്യിൽ ക്യാഷ് ക്യാരി ചെയ്യുന്ന ഒരു വ്യക്തിയല്ല എന്നുണ്ടെങ്കിൽ ഫോൺ പേ, പേടിഎം എല്ലാം ഇവിടെ സപ്പോർട്ടബിളാണ്. ഒരു ടിക്കറ്റ് കൗണ്ടറോ കാര്യങ്ങളോ ഇല്ല. ഈ ഒരു ചേട്ടൻ ആ ഒരു കസേരയിൽ ഇരിക്കുന്നുണ്ടല്ലേ, പുള്ളിയാണ് നമുക്ക് ടിക്കറ്റ് അടിച്ചു തരുന്നത്. താഴേക്ക് കരിങ്കൽ പടവുകൾ ഇറങ്ങി നമ്മൾ ആ ഒരു വാട്ടർഫാൾസിലേക്ക് എത്തിച്ചേരും. ഇപ്പോൾ വളരെയധികം സജീവമായിക്കൊണ്ടിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണ് അരീക്കൽ വാട്ടർഫാൾസ്. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സേഫ്റ്റിയാണ് ഇവിടെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. സുരക്ഷിതമായ ഒരു വെള്ളച്ചാട്ടം. ഒരു ചെക്ക് ഡാമോട് കൂടിയ ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ, കുട്ടികളോടൊപ്പം ഇറങ്ങുകയാണെങ്കിൽ പോലും നമുക്ക് നല്ല രീതിയിൽ സേഫ്റ്റിയാണ്. മലവെള്ളപ്പാച്ചിൽ അല്ലെങ്കിൽ കുത്തൊഴുക്ക് വരുന്നിടം വരെയും ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ നമുക്ക് ഇറങ്ങാനും കുളിക്കാനും എല്ലാം വളരെ സുരക്ഷിതത്വമാണ്. അതേപോലെ തന്നെ ഗവൺമെൻറ് ഒരുക്കിയിരിക്കുന്ന ഡ്രസ്സിംഗ് റൂമുകളും ബാത്റൂമുകളും എല്ലാം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടം സന്ദർശിക്കാനെത്തുന്നവർ അഡീഷണലായി ഒരു ഡ്രസ്സ് കൂടി കരുതാമെന്നുണ്ടെങ്കിൽ ഇവിടെ എത്തിയതിനു ശേഷം ആ ഡ്രസ്സ് മാറി നമുക്ക് പുതുതായി നമ്മളിടുന്ന ഡ്രസ്സുമായിട്ട് വാട്ടർഫാൾസിൽ ഇറങ്ങുകയും അതിനുശേഷം തിരിച്ചെത്തി നമ്മൾ ഇട്ടുകൊണ്ട് വന്ന അതേ ഡ്രസ്സ് ഇട്ട് നല്ല ഉണങ്ങിയ തുണിയുമായി തിരിച്ചു പോകാനും കഴിയുന്നതായിരിക്കും. അത്യാവശ്യം നല്ല ആംബിയൻസ് ഉള്ളൊരു വെള്ളച്ചാട്ടമാണ് അരീക്കൽ വാട്ടർഫാൾസ്. ഒരു ചെറിയ ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടമായതുകൊണ്ട് തന്നെ ഇതിന് തൊട്ടടുത്തായി വലിയ ഭക്ഷണശാലകളോ ഹോട്ടലുകളോ ഒന്നുമില്ല. അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിക്കാനായി വെള്ളച്ചാട്ടത്തിന് തൊട്ട് സമീപത്തായി ചെറിയൊരു മാടക്കടയുണ്ട്. ഇവിടെ നമുക്ക് ലഘുവായുള്ള ഭക്ഷണ കാര്യങ്ങളും അതുപോലെ തന്നെ തോർത്തും മറ്റുമെല്ലാം ലഭിക്കുന്നതായിരിക്കും. ഒരു വൺ ഡേ ഫുള്ള് ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഫുഡ് കൂടി നിങ്ങളോടൊപ്പം ക്യാരി ചെയ്യുന്നത് നല്ലൊരു ഓപ്ഷനായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാനായി നിങ്ങൾ കിലോമീറ്ററുകളോളം സഞ്ചരിക്കേണ്ടതായിട്ട് വരുന്നതുണ്ട്. ഒരുപാട് വെള്ളച്ചാട്ടങ്ങളിലേക്കൊന്നും യാത്ര നടത്തിയിട്ടില്ല എങ്കിലും ഞാൻ സഞ്ചരിച്ചിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളിൽ നമുക്ക് പേടി കൂടാതെ ഇറങ്ങാൻ കഴിയുന്ന വാട്ടർഫാൾസിൽ ഒന്ന് തന്നെയാണ് അരീക്കൽ വാട്ടർഫാൾസ്. ഇവിടെ ഈ ജനക്കൂട്ടത്തെ കാണുമ്പോൾ അല്ലെങ്കിൽ ആൾക്കാർ ഇത്രയും സേഫായിട്ട് ഇതിനുള്ളിലേക്ക് ഇറങ്ങി നിൽക്കുന്ന കാണുമ്പോൾ നമ്മൾ എത്ര വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും നമ്മൾ ഓട്ടോമാറ്റിക്കലായി അങ്ങോട്ട് ഇറങ്ങിപ്പോകും. വളരെ സേഫാണെന്ന് പറയുന്നത് തന്നെ ഒരുപാട് യാത്രക്കാർ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. വീക്കെൻഡ്സിൽ എറണാകുളത്ത് നിന്ന് ഒരുപാട് പ്രൊഫഷണൽ ജോലി ചെയ്യുന്ന IT പ്രൊഫഷണൽസ് എല്ലാം ഇവിടെ ഒരു വീക്കെൻഡ് സ്പെൻഡ് ചെയ്യാനായിട്ട് എത്തുന്നുണ്ട്. കാരണം ഇവിടെ നമ്മൾ പരിചയപ്പെട്ട പലരും മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് എന്നീ സ്ഥലങ്ങളിലുള്ളവരാണെങ്കിൽ പോലും അവരെല്ലാം ജോലി ചെയ്യുന്നത് എറണാകുളത്താണ്. എറണാകുളത്ത് നിന്നും ഏകദേശം 30 കിലോമീറ്റർ, വൈറ്റില ഹബിൽ നിന്നും 30 കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള യാത്രാ ദൈർഘ്യം എന്ന് പറയുന്നത്. കോട്ടയത്തിനോടും തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് എന്നീ മാസങ്ങളാണ് അരീക്കൽ വാട്ടർഫാൾസ് സന്ദർശിക്കാൻ ബെസ്റ്റ് ടൈം. കൊല്ലം മുതൽ തൃശ്ശൂർ വരെയുള്ള സ്ഥലങ്ങളിൽ എവിടെയെങ്കിലുമാണ് നിങ്ങൾ താമസിക്കുന്നത് അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു സ്പോട്ടിലേക്ക് എത്തിച്ചേരുക. ഒരു ഡേ സ്പെൻഡ് ചെയ്യാനായിട്ട് എന്നുള്ള രീതിയിൽ തന്നെ എത്തുക. ഫ്രണ്ട്സിനൊത്തും ഫാമിലിക്കൊത്തും സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നൈസ് ഒരു സ്പോട്ടുകളിൽ ഒന്നാണ് അരീക്കൽ വാട്ടർഫാൾസ്. കുറച്ചധികം നേരം ഈ ഒരു വാട്ടർഫാൾസിൽ സ്പെൻഡ് ചെയ്ത് ഒരു ചെറിയ കുളിയൊക്കെ പാസ്സാക്കിയതിനു ശേഷം നമ്മളിവിടെ നിന്ന് നമ്മുടെ യാത്ര വീണ്ടും കണ്ടിന്യൂ ചെയ്യുകയാണ്. തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന കൊച്ചരീക്കൽ കേവ്സിലേക്കാണ് നമ്മളുടെ യാത്ര. ഒരു മഴ നിറഞ്ഞ ആംബിയൻസോട് കൂടി ഒരു സമയമാണെങ്കിലാണ് കൊച്ചരീക്കൽ കേവ്സ് വളരെ മനോഹരമാകുന്നത്. മഴയില്ലാത്ത ഇന്നത്തെ ദിവസം ആ ഒരു സ്ഥലം എങ്ങനെയുണ്ടെന്ന് നമുക്ക് എത്തിച്ചേർന്നതിന് ശേഷം മനസ്സിലാക്കാവുന്നതാണ്.
അരീക്കൽ വെള്ളച്ചാട്ടത്തിൽ നിന്നിറങ്ങി ഏകദേശം 3.5 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊച്ചരേക്കൽ കേവ്സിൽ എത്തിച്ചേരുന്നതായിരിക്കും. കൊച്ചരേക്കൽ കേവിൽ എത്തുമ്പോൾ തന്നെ നമുക്ക് 2 തരം പാർക്കിംഗ് അവിടെ കാണാൻ പറ്റും. ഫ്രീ പാർക്കിങ്ങും പെയ്ഡ് പാർക്കിംഗ്. ബൈക്കിന് 10 മുതൽ 20 രൂപ വരെയുള്ള പെയ്ഡ് പാർക്കിങ്ങും അതേപോലെ ഒരു ഫ്രീ പാർക്കിങ്ങും കാണാൻ കഴിയും. ആദ്യം തന്നെ നമ്മൾ ഫ്രീ പാർക്കിങ്ങിലേക്ക് പോയാണ് വണ്ടി നിർത്തി വെച്ചിരുന്നത്. പിന്നീട് വന്നവരെല്ലാം ഫ്രീ പാർക്കിംഗ് മാറി പെയ്ഡ് പാർക്കിംഗ് എവിടെ എന്ന് അന്വേഷിച്ച് വരുന്നതായിട്ട് കണ്ടു. ഫ്രീ പാർക്കിങ്ങിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള വള്ളികൾ കിട്ടുമോ എന്നറിയാത്തത് കൊണ്ട് ഞാൻ നിങ്ങളോടെല്ലാം പെയ്ഡ് പാർക്കിംഗ് ചൂസ് ചെയ്യാനായിട്ട് സജസ്റ്റ് ചെയ്യുകയാണ്. അവിടെ നിന്നും നമുക്ക് തൊട്ടടുത്തായിട്ട് ബോർഡ് കാണാം, കൊച്ചരേക്കൽ കേവ്സിലേക്കുള്ള വഴി. നമ്മൾ നേരെ കൊച്ചരേക്കൽ ഗുഹയിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിമനോഹരമായ ഒരു വലിയ വൃക്ഷവും അതിനുള്ളിലേക്ക് നമുക്ക് വലിഞ്ഞു കയറാൻ കഴിയുന്ന ഒരു ചെറിയ ഗുഹയും പിന്നീട് നല്ലൊരു കുളവും ഒരു ചെറിയ അരുവിയും എല്ലാം നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. ഒരുപാട് ആളുകളെത്താത്തൊരു ദിവസമാണ് എന്നുണ്ടെങ്കിൽ കാനന ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ആ ഒരു കുളക്കരയിൽ ഒരുപാട് നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. കപ്പിൾസിൻ്റെ പ്രധാന സ്പോട്ടുകളിൽ ഒന്നാണ് ഈ കൊച്ചരേക്കൽ ഗുഹ. ഇതിനുള്ളിലേക്ക് നമ്മൾ കയറുമ്പോൾ തന്നെ ഒരു മരത്തിൻ്റെ അടിയിലായി ചെറിയൊരു ഗുഹ നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പം അവിടേക്ക് വലിഞ്ഞ് കയറാനായിട്ട് താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഇതേപോലെ അതിനുള്ളിലേക്ക് കയറാവുന്നതാണ്. നമ്മളിവിടെ എത്തിയപ്പോൾ ഒരൊറ്റ ടീം മാത്രമാണ് അതിനുള്ളിലേക്ക് കയറാൻ ശ്രമിക്കുന്നത്. മറ്റുള്ളവരെല്ലാം ആ ഒരു കുളക്കരയിൽ സമയം സ്പെൻഡ് ചെയ്യുകയും ഈ കാണുന്നതാണ് ആ ഒരു ഗുഹ. ഇതിനുള്ളിൽ നമുക്ക് കുറച്ച് സമയം ഇരുന്ന് സ്പെൻഡ് ചെയ്യാനും അതുപോലെ തന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുക്കാൻ പറ്റുന്നു. നല്ല പീസ്ഫുള്ളായിട്ടുള്ള ഒരു ആംബിയൻസാണ്. നിങ്ങൾ ഒരുപാട് മഴയില്ലാത്തൊരു ദിവസമാണ് എത്തുന്നതെങ്കിൽ ഒരു ഉച്ച സമയത്തോടുകൂടി ഈ ഒരു കൊച്ചരേക്കൽ കേവ്സിലേക്ക് എത്താൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അധികം വെയിലൊന്നും ഏറ്റുവാങ്ങാതെ ഈ ഒരു കേവിലെ കാനന ഭംഗി ആസ്വദിച്ചു കൊണ്ടിരിക്കാൻ കഴിയും. അതല്ല നിങ്ങളൊരു മഴ നിറഞ്ഞ സമയത്താണ് എത്തുന്നതെങ്കിൽ ആ ഒരു മഴയുടെ വൈബും എല്ലാം ആസ്വദിച്ചുകൊണ്ട് ഇവിടെ ഈ ഒരു ഗുഹയ്ക്കുള്ളിൽ മഴ നനയാതെ കയറിയിരിക്കാനും അതേപോലെ തന്നെ മഴ നനഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇതിലേക്കൂടെ ഈ ഒരു നടപ്പാതകളിലൂടെ നടക്കാനും ആ ഒരു കുളക്കരയിലിരിക്കാനും എല്ലാം കഴിയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏത് സമയത്ത് എത്തിയാലും ആ സമയത്തിനനുസരിച്ച് ഈ സ്ഥലത്തിൻ്റെ മനോഹാരിത വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പം മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട മറ്റൊരു സ്പോട്ടാണ്, ഏറ്റവും പ്രധാനമായും കപ്പിൾസിന് പറ്റിയൊരു സ്പോട്ടാണ്. പറഞ്ഞു തീരുമ്പോൾ തന്നെ നമ്മൾക്ക് കപ്പിൾസിനെ മുമ്പിലേക്ക് കാണാം. അവരുടെ സ്വകാര്യ നിമിഷങ്ങളിലേക്ക് ക്യാമറയുമായി ഞാൻ കടന്നു കയറുന്നില്ല. ഇവിടെ ബാത്റൂം ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. ഇനി ഇവിടെ എത്തുന്നവർക്ക് ബാത്റൂമോ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇവിടെ പ്രൊവൈഡ് ചെയ്യും. കൊച്ചരേക്കൽ കേവ്സിൻ്റെ ഭംഗി ആസ്വദിച്ച് ഫ്രീ പാർക്കിങ്ങിൽ നിന്നും പണിയൊന്നും കിട്ടാതെ നമ്മൾ നേരെ ശൂലം വാട്ടർഫാൾസിലേക്ക് എത്തി. ശൂലം വാട്ടർഫാൾസ് എത്തുന്നതിന് തൊട്ടടുത്തായി വലതുവശത്തായി ഈ കാണുന്നൊരു കുളം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ കുളം കണ്ടപ്പോൾ തന്നെ ദൃശ്യം സിനിമയ്ക്കകത്ത് ജോർജ് കുട്ടി കൊണ്ടുവന്ന് വണ്ടി ചാടിക്കുന്ന കുളമാണോ എന്ന് ചോദിച്ചൊരു ഫ്രണ്ട് സർക്കിൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നേരെ കുറച്ചുകൂടി മുമ്പിലേക്ക് നമ്മൾ യാത്ര ചെയ്തപ്പോൾ തന്നെ നമ്മൾ ശൂലം വാട്ടർഫാൾസിൻ്റെ ആ ഒരു ബിഗിനിങ് പോർഷനിലെത്തി. ഈ കാണുന്ന ഒരു സ്പോട്ടിൽ നിന്നാണ് ആ ഒരു വെള്ളച്ചാട്ടം തുടങ്ങുന്നത്. ഇവിടെ നിന്ന് നേരെ നമ്മൾ താഴേക്ക് ഇറങ്ങി ചെല്ലുവാണെങ്കിൽ നമുക്ക് ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കാനായിരിക്കും. അങ്ങനെ ആ ഒരു സൈഡിൽ നമ്മൾ വണ്ടി ഒതുക്കി മുമ്പോട്ടേക്ക് പോകുമ്പോഴാണ് ഒരുപാട് ബുള്ളറ്റുകളും കാര്യങ്ങളും എല്ലാം അവിടെ ഇരിക്കുന്നത്. ഒരു ബുള്ളറ്റ് ട്രിപ്പ് വന്നതായിട്ട് അതല്ലെങ്കിൽ ഒരു റോയൽ എൻഫീൽഡിൻ്റെ ട്രിപ്പ് ഓർഗനൈസ് ചെയ്തിട്ട് ഇവിടേക്ക് എത്തിയതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന ചെറിയൊരു വഴിയിലൂടെ ഒരു കാടിനുള്ളിലൂടെ യാത്ര ചെയ്യുന്ന പോലെയാണ് നമ്മൾ ഈ ഒരു വാട്ടർഫാൾസിൻ്റെ താഴേക്ക് എത്തിച്ചേരുന്നത്. വഴി ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ചെറിയ പാടുണ്ട്, കാരണം ഇറങ്ങി വരുമ്പോൾ തന്നെ ഈ വഴി പെട്ടെന്ന് വിസിബിൾ അല്ല. ജസ്റ്റ് റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ചെറിയൊരു വഴി കാണുമ്പോൾ അതിലേക്കൂടെ നേരെ താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ശൂലം വാട്ടർഫാൾസിൽ എത്തുന്നതായിരിക്കും. ഇതല്ലാതെ അപ്പുറത്ത് നമ്മൾ മലമുകളിൽ കണ്ട ഒരു പാറയുടെ അതുവഴിയും ഈ ഒരു വാട്ടർഫാൾസിലേക്ക് എത്തിച്ചേരാനായിട്ട് കഴിയും. സഞ്ചാരികൾക്കിടയിൽ ഒരുപാട് പ്രസിദ്ധമാകാത്ത ഒരു സ്പോട്ടാണിത്. അതുകൊണ്ട് തന്നെ ഹിഡൻ ജെം ഓഫ് എറണാകുളം എന്ന് തന്നെ നമുക്ക് ഈ ഒരു സ്ഥലത്തെ വിശേഷിപ്പിക്കാവുന്നതാണ്. അരീക്കൽ വാട്ടർഫാൾസിലെ ആ ഒരു ക്രൗഡ് നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അത്രയും ക്രൗഡില്ലാത്ത ശൂലം വാട്ടർഫാൾസ് നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇവിടെ ഞങ്ങളെത്തിയ സമയത്ത് അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു. മുകളിൽ വെച്ചൊരു റോയൽ എൻഫീൽഡ് ഗ്യാങ് എത്തി എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് മുഴുവൻ ഫീമെയിൽ റൈഡേഴ്സ് ആയിരുന്നു. അപ്പം അവരെല്ലാം ഈ വാട്ടർഫാൾസിൽ കുളിക്കുന്നുണ്ട്. അവരുടെ ദൃശ്യങ്ങൾ പകർത്താതെ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എറണാകുളത്തു നിന്നും മൺസൂൺ കാലത്ത് ഏകദേശം 500 രൂപയിൽ താഴെ ചെയ്യാൻ കഴിയുന്നൊരു ട്രിപ്പാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇതോടൊപ്പം തന്നെ പുളിക്കൽ പാറയും മയിലാടും പാറയും മണ്ഡാലം മൗണ്ടും എല്ലാം നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്, നിങ്ങളുടെ സമയത്തിനും നിങ്ങളുടെ ബഡ്ജറ്റിനും എല്ലാം അനുസരിച്ച്. ഓക്കെ, സീ യു ഇൻ ദ വെരി നെക്സ്റ്റ് വീഡിയോ. ബൈ ബൈ.